വെൽക്കം ടു CANDELA ഫിസിക്സ് അക്കാഡമി. ഇവരെല്ലാം ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്ന മൈക്രോവേവ് സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്നതിലെ മൂന്നാമത്തെ വീഡിയോ സീരീസ് ആണ്. ആർക്കെങ്കിലും നമ്മുടെ സെറ്റ് ഓൺലൈൻ കോച്ചിങ്ങിൽ ജോയിൻ ചെയ്യുവാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ +91 79 94 97 14 19 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് 20K റുപ്പീസാണ്. ഇനി നമ്മളൊരു ക്രാഷ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ക്രാഷ് കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത് 2K റുപ്പീസാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലേക്ക് നമ്മൾ എന്തൊക്കെ കണ്ടതിണ്ടായിരുന്നു? മൊമെന്റ് ഓഫ് ഇനർഷ്യ ഐയുടെ വാല്യൂ R0, അതുപോലെ തന്നെ M1 R1 M2 R2 തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ കണ്ടിന്യൂഷൻ ആണ് നമ്മളിവിടെ ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പൊ ആ കണ്ടിന്യൂഷൻ പ്രകാരം നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കും? അതിൽ R1 ഈസ് ഈക്വൽ ടു എന്താണ് വരിക? M2 ഡിവൈഡഡ് ബൈ M1 പ്ലസ് M2 ഇൻറ്റു R0 എന്ന് പറയുന്ന ഒരു റിസൾട്ട് നമുക്ക് അതിൽ നിന്ന് ഫോം ചെയ്ത് വരും. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ റിസൾട്ട് ആണ് R2 എന്ന് പറയുന്നത്. R2 ഈസ് ഈക്വൽ ടു M1 ഡിവൈഡഡ് ബൈ M1 പ്ലസ് M2 ഇൻറ്റു R0 എന്ന് പറയുന്ന ഒരു റിസൾട്ടും നമുക്ക് അവിടെ കിട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കിപ്പോ രണ്ട് റിസൾട്ടുകളാണ് കിട്ടുന്നത്. ഇതിന് നമുക്ക് ഇക്വേഷൻ നമ്പർ 4 എന്നും ഇതിനെ നമുക്ക് ഇക്വേഷൻ നമ്പർ 5 എന്ന പേരിലും റെപ്രസെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇക്വേഷൻ നമ്പർ 4ഉം ഇക്വേഷൻ നമ്പർ 5ഉം ഇക്വേഷൻ നമ്പർ 2ൽ കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ഇക്വേഷൻ നമ്പർ 5 ആൻഡ് ഇക്വേഷൻ നമ്പർ 4 ഇൻ ഇക്വേഷൻ നമ്പർ 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുക? I ഈസ് ഈക്വൽ ടു M1 ഇൻറ്റു M2 സ്ക്വയർ ഡിവൈഡഡ് ബൈ M1 plus M2 whole square R0 square plus M2 into M1 square divided by M1 plus M2 whole square R0 square എന്ന് പറയുന്ന റിസൾട്ട് നമുക്ക് ഇവിടെ നിന്നും ഫോം ചെയ്ത് വരികയാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ഒന്നും കൂടി സിംപ്ലിഫൈ ചെയ്യുക. സിംപ്ലിഫൈ ചെയ്തിട്ട് റീഅറേഞ്ച് ചെയ്ത് എഴുതുക. റീഅറേഞ്ച് ചെയ്ത് എഴുതി കഴിയുമ്പോൾ I ഈസ് ഈക്വൽ ടു M1 M2 ഡിവൈഡഡ് ബൈ M1 പ്ലസ് M2 ഇൻറ്റു R0 സ്ക്വയർ എന്ന് പറയുന്ന റിസൾട്ട് ഫോം ചെയ്ത് വരും. അപ്പൊ ഇവിടെ നമുക്ക് എന്തുണ്ട്? M1 M2 ഡിവൈഡഡ് ബൈ M1 പ്ലസ് M2 R0 സ്ക്വയർ എന്ന് പറയുന്ന ഒരു റിസൾട്ട് കിടക്കുന്നുണ്ട് അല്ലെ. സോ ഈ ഒരു ടേമിനെ പറയുന്ന പേരാണെന്ത്? മ്യൂ എന്നാണ് പറയാ. സോ I ഈസ് ഈക്വൽ ടു മ്യൂ ഇൻറ്റു R0 സ്ക്വയർ എന്ന് വരും. വേർ മ്യൂ ഈസ് ഈക്വൽ ടു M1 M2 ഡിവൈഡഡ് ബൈ M1 പ്ലസ് M2. ഇതിനെ പറയുന്ന പേരാണ് എന്ത് എന്ന് പറയുന്നത്? റെഡ്യൂസ്ഡ് മാസ് എന്ന പേരിലാണ് റെപ്രസെന്റ് ചെയ്യുക. അപ്പൊ മ്യൂ ഈക്വൽ ടു എന്താണ് ഫോർമുല കിട്ടിയത്? M1 M2 ഡിവൈഡഡ് ബൈ M1 പ്ലസ് M2 R0 സ്ക്വയർ. സിംപ്ലിഫൈ ചെയ്ത് എഴുതുമ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? I ഈക്വൽ ടു മ്യൂ R0 സ്ക്വയർ, വേർ മ്യൂ ഈസ് നോൺ ആസ് റെഡ്യൂസ്ഡ് മാസ് എന്നുള്ളത് പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഷ്രോഡിംഗർ ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് റൊട്ടേഷണൽ എനർജി ലെവൽസ്, ഒരു റിജിഡ് ഡയാറ്റോമിക് മോളിക്യൂൾസിന്റെ റൊട്ടേഷണൽ എനർജി ലെവല് നമുക്ക് ഷ്രോഡിംഗർ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് എഴുതാനായിട്ട് സാധിക്കും. ആ ഇക്വേഷൻ ഇതാണ്: EJ ഈസ് ഈക്വൽ ടു H സ്ക്വയർ ഡിവൈഡഡ് ബൈ 8 പൈ സ്ക്വയർ I J ഇൻറ്റു J പ്ലസ് 1 എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ഫോം ചെയ്യും. അപ്പൊ ഈ ഇക്വേഷൻ അപ്പൊ എന്നെ കിട്ടിയത് ഒരു റിജിഡ് ഡയാറ്റോമിക് മോളിക്യൂൾസിന് അതിന്റെ അലൗഡ് റൊട്ടേഷണൽ എനർജി ലെവൽസിന്റെ ഇക്വേഷൻ ആണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്.
ഈ ഇക്വേഷൻ ഫോം ചെയ്യാനായിട്ട് നമ്മൾ എവിടുന്നാണ് എന്തുപയോഗിച്ചുകൊണ്ടാണ് കണ്ടെത്തിയേക്കുന്നത്? ഷ്രോഡിംഗർ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ഇക്വേഷൻ കണ്ടെത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെ കിട്ടിയെന്നുള്ളതിന്റെ ഡെറിവേഷൻ നമുക്ക് ആവശ്യമില്ല. പക്ഷെ ഈ റിസൾട്ട് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ഞാനിത് ഈ സെന്റൻസ് ആയിട്ട് ഇവിടെ എഴുതി വയ്ക്കാം. ഇത് കിട്ടിയത് എങ്ങനെയാണെന്നുള്ളത്: ബൈ ദി യൂസ് ഓഫ് the Schrodinger equation. ഓക്കെ, അതാണ് അവിടെ നിന്നാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൽ ജെ എന്ന് പറയുന്ന ടേം ഉണ്ട്. ജെ എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ വാല്യൂസ് 0, 1, 2, 3 എക്സെട്രയാണ്. ഇതിനെ പറയുന്ന പേരാണെന്ത്? റൊട്ടേഷണൽ ക്വാണ്ടം നമ്പർ. എന്താണ് പറയാന്? റൊട്ടേഷണൽ ക്വാണ്ടം നമ്പർ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. ബൈ ദ യൂസ് ഓഫ് ഷ്രോഡിംഗർ ഇക്വേഷൻ നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കും? ദ റൊട്ടേഷണൽ എനർജി ലെവൽസ് അലൗഡ് ടു ദി റിജിഡ് ഡയറ്റോമിക് മോളിക്യൂൾസ് ആർ given by EJ is equal to h² divided by 8π² I j into j plus 1, where j equal to 0, 1, 2, 3, known as rotational numbers എന്ന പേരിൽ റെപ്രസെന്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. കിട്ടിയില്ലേ? അപ്പൊ ഇതാണ് ഇതിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്കറിയാം, ദിസ് ഇക്വേഷൻ ഈസ് എക്സ്പ്രസസ് ദ അലൗഡ് എനർജീസ് ഇൻ ജൂൾസിലാണ് ഇത് എഴുതിയേക്കുന്നത്. അപ്പൊ ആ ഒരു പോയിന്റും കൂടി ഓർത്തിരിക്കുക. ഇക്വേഷൻ നമ്പർ 7, അതായത് ഈ ഇക്വേഷൻ നമ്പർ 7 എക്സ്പ്രസസ് ദി allowed energies in joules. allowed energies in joules ആണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേവ് നമ്പർ നമുക്ക് എല്ലാവർക്കും അറിയാലോ. വേവ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂ ബാർ എന്ന് പറയുന്ന ഒരു സംഗതിനെയാണ് നമ്മൾ എന്ത് പറയാ? വേവ് നമ്പർ എന്ന പേരിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഞാനപ്പോ ജസ്റ്റ് അത് എഴുതാം. സോ വേവ് നമ്പർ ന്യൂ ബാർ ഈസ് ഈക്വൽ ടു ഡെൽറ്റ ഇ ഡിവൈഡഡ് ബൈ എച്ച് സി. ഡെൽറ്റ ഇ ഡിവൈഡ് ബൈ എച്ച് സി എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വേവ് നമ്പർ എന്ന പേരിൽ റെപ്രസെന്റ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഈ വേവ് നമ്പർ എന്നൊരു സംഭവം വരെ എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് +2 ബേസിക് ആയിട്ട് ഒരു ബോർ ആറ്റം മോഡൽ പഠിക്കുമ്പോൾ അവിടെ എനർജി ഹയർ എനർജി ലെവലിലേക്ക് പോയി ലോവർ എനർജി ലെവലിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? കുറച്ച് എനർജീസ് ലിബറേറ്റ് ചെയ്യുന്നുണ്ട്. ആ ലിബറേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ ഉപയോഗിക്കുന്ന ഒരു ടേമാണ് ന്യൂ ബാർ എന്ന പേരിൽ. അതിന്റെ അവിടെ നിന്നാണ് നമ്മൾ ലൈമാൻ സീരീസ്, ബാൾമർ, പാഷൻ ബ്രാക്കറ്റ് ഫണ്ട് പോലുള്ള സംഭവങ്ങളൊക്കെ നമ്മളിവിടെ കണ്ടെത്തിയിട്ട് ഉള്ളത്. അപ്പോൾ അതാണ് ഈ ന്യൂ ബാർ എന്ന് പറയുന്ന ഒരു സംഗതിയുടെ പ്രത്യേകത എന്നുള്ളത് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള സംഭവം, അങ്ങനെയുള്ള സാധനം കൂടി അവിടെ ഉണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നമുക്ക് ഇതിൽ ഒരു പുതിയൊരു ടേം നമുക്കിവിടെ ഉപയോഗിക്കണം. റൊട്ടേഷണൽ ടേം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഞാനിവിടെ കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്പോൾ റൊട്ടേഷണൽ ടേം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു? ഇ ജെ ഈസ് ഈക്വൽ ടു ക്യാപിറ്റൽ ഇ ജെ ഡിവൈഡഡ് ബൈ എച്ച് സി ആണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഡെൽറ്റ ഇ ആണ്, ഇവിടെ ഇ ജെ ഉപയോഗിക്കുന്നു. അപ്പൊ ഇ ജെ എന്ന് പറയുകയാണെങ്കിൽ 1/HC എടുത്ത് എഴുതി. ഇനി ഇ ജെ എന്ന് പറഞ്ഞാൽ എന്താ? h² ഡിവൈഡഡ് ബൈ 8π² I j into j plus 1 ആണ്. ഇങ്ങനെ എഴുതാൻ പറ്റില്ല. എട്ടാമത്തെ ഇക്വേഷനിൽ ഡെൽറ്റ ഇയുടെ സ്ഥാനത്ത് ഈ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? ഇ ജെ ഈസ് ഈക്വൽ ടു h ഡിവൈഡഡ് ബൈ 8π² I j into j plus 1 എന്ന് പറയുന്ന ഇക്വേഷൻ നമുക്കിവിടെ ഫോം ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഇ ജെനെ ഇങ്ങനെ ആപ്സിലോൺ ഇ ജെ എന്നുള്ള നൊട്ടേഷൻ വെച്ച് എഴുതുകയാണെങ്കിൽ
ഇതിനെ പറയുന്ന പേരാണെന്ത്? റൊട്ടേഷണൽ ടേം. റൊട്ടേഷണൽ ടേം അതിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ മീറ്റർ റേസ് ടു -1 ആണെന്നാണ് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. സോ അങ്ങനെയാണെങ്കിൽ EJ ഈക്വൽ ടു H ഡിവൈഡഡ് ബൈ 8π² I അങ്ങനെ വേണ്ട. സോ EJ ഈക്വൽ ടു B ഇൻറ്റു J+1 എന്ന് നമുക്കിവിടെ അതിനെ കൺവേർട്ട് ചെയ്ത് എഴുതാം. ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ റേസ് ടു -1 ആണ്. വേർ J ഈക്വൽ ടു 0, 1, 2 എക്സെട്ര. ഇനി ഈ B എന്ന് പറഞ്ഞാൽ എന്താണ്? H ഡിവൈഡഡ് ബൈ 8π² I ആണ്. ഇതിനെ പറയുന്ന പേരാണ് എന്ത്? റൊട്ടേഷണൽ കോൺസ്റ്റന്റ് എന്ന പേരിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. ഇവിടെ വരെ പഠിക്കാം. ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ.